നമസ്കാരം. ദേശീയപാത വികസനത്തിന്റെ പേരിൽ കേരളത്തിൽ വെട്ടിമാറ്റപ്പെട്ട നൂറുകണക്കിന് മരങ്ങൾ ഉണ്ടായിരുന്നത് ആയിരക്കണക്കിന് ദേശാടന പക്ഷികളും തദ്ദേശീയരായ പക്ഷികളുമാണ്. ഋതുക്കൾ മാറുമ്പോൾ അവയ്ക്ക് ദേശാന്തരങ്ങൾ താണ്ടി എത്താതിരിക്കാനാകില്ല. ജന്മസിദ്ധമായ ദേശാന്തര യാത്രകളിൽ നിന്ന് മാറി നിൽക്കുന്നതിനാൽ ജീവചക്രത്തിൻ്റെ അവസാനം എന്ന് തന്നെ പറയേണ്ടി വരും. ജീവിതം ആരംഭിച്ച കാലം മുതലുള്ളതാണ് ഈ ദേശാന്തരം. തണുത്തുറയുന്ന സൈബീരിയയിൽ നിന്നും ലോകത്തിൻ്റെ മറ്റു വൻകരകളിൽ നിന്നും ഋതുകാലങ്ങൾക്കനുസരിച്ച് സഞ്ചാരികളായി കുലം നിലനിർത്താനായി എത്തുന്നവർ. അവരിൽ ചിലർ സഹജനവാസയിൽ സഹ്യൻ്റെ പടിഞ്ഞാറേക്കും പറന്നെത്തും. നൂറ്റാണ്ടുകളായി തുടരുന്ന ചാക്രിക ജീവിതചര്യകൾ. ഇത്തരം പക്ഷികളെല്ലാം തദ്ദേശീയരായ പക്ഷികൾക്കൊപ്പം ദേശീയപാതകളിലെ അവശേഷിച്ച മരങ്ങളിലാണ് കൂടുകെട്ടാറ്. എന്നാൽ ഇന്ന് ദേശീയപാത വികസിക്കുമ്പോൾ തങ്ങളുടെ അവസാനത്തെ ചില്ലക്കമ്പും തദ്ദേശീയരും ദേശാടകരുമായ പക്ഷികൾക്ക് നഷ്ടമാവുകയാണ്. ഷെഡ്യൂൾഡ് നാലിൽ ഉൾപ്പെടുന്ന നീർക്കാക്കകളായിരുന്നു മലപ്പുറം വി കെ പടികയിലെ ആ മരത്തിലുണ്ടായിരുന്നത്. നൂറുകണക്കിന് കൂടുകളിലായി നീർക്കാക്കകളും കാക്കകളും കൊക്കുകളും അടക്കം ഒരു വലിയ പക്ഷി സങ്കേതമായിരുന്നു ആ മരം. സമീപത്തുണ്ടായിരുന്ന മറ്റനേകം മരങ്ങൾ ദേശീയപാതയുടെ പേരിൽ വെട്ടിമാറ്റിപ്പെട്ടപ്പോൾ അവശേഷിച്ച ഈ മരത്തിലേക്കായിരുന്നു പക്ഷികളെല്ലാം ചേക്കേറിയിരുന്നത്. ഒടുവിൽ ദേശീയപാത വികസനത്തിനായി കരാറെടുത്ത ആന്ധ്രാപ്രദേശ് കമ്പനിയായ കെ എൻ ആർ സി കമ്പനി ഉദ്യോഗസ്ഥർ ചുമതലയുള്ള ജെ സി ബി ഡ്രൈവർ ഒറ്റയാക്കപ്പെട്ട ആ മരവും മറച്ചിട്ടു. നൂറുകണക്കിന് പക്ഷികളായിരുന്നു മറിഞ്ഞു വീഴവേ മരത്തിൽ നിന്നും ആകാശത്തേക്ക് പറന്നുയർന്നത്. പറന്നുയർന്നവയേക്കാളേറെ പക്ഷിക്കുഞ്ഞുങ്ങൾ താഴെ വീണ് മരിച്ചു. അനേകം മുട്ടകൾ പൊട്ടിയൊലിച്ചു. ആ ദയനീയമായ കാഴ്ച സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി. അനേകം നീർക്കാക്ക കുഞ്ഞുങ്ങളും മറ്റ് പക്ഷിക്കുഞ്ഞുങ്ങളും ടാറിട്ട റോഡിലേക്ക് വീണ് തക്ഷണമാണ് ചത്തുവീണത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ദാരുണമായ കാഴ്ച കണ്ടു നിന്ന ചിലർ തലയിൽ കൈവച്ചു പോയി. അത്രയ്ക്കും ദയനീയമായിരുന്നു അത്. പറന്നുപോയ പക്ഷികൾ അടുത്തുണ്ടായിരുന്ന തെങ്ങോലകളിലും കെട്ടിടങ്ങളിലും ഇരുന്ന് താഴെ വീണ് കിടന്ന തങ്ങളുടെ കൂടും കുട്ടികളെയും കണ്ട് നിസ്സഹായരായി. മുമ്പ് ദേശീയപാത വികസിപ്പിച്ചപ്പോൾ തണൽ മരങ്ങൾ അയച്ചവയാണ് പുതിയ ആറ് വരി പാതയ്ക്കായി മുറിച്ചിട്ടവരിൽ പലതും. പതിറ്റാണ്ടുകളായി പാതവക്കിൽ നിന്നിരുന്ന ആ കൂറ്റൻ മരങ്ങളിൽ വർഷങ്ങളായി കൂടുകെട്ടിയ പക്ഷികളായിരുന്നു അവയിൽ പലതും. വികസന ആവശ്യത്തിനാണെങ്കിൽ പോലും വഴിയരികിൽ നിൽക്കുന്ന മരം വെട്ടിവീഴ്ത്താൻ സോഷ്യൽ ഫോറസ്ട്രിയുടെ അനുമതി വേണമെന്നാണ് നിയമം. അങ്ങനെ മരം വെട്ടിവീഴ്ത്തുന്നത് പക്ഷികളുടെ പ്രജനന കാലത്താണെങ്കിൽ അതിനുശേഷം മാത്രമേ മരം മുറിക്കാവെന്നും നിയമം പറയുന്നു. സാധാരണയായി ദേശീയപാത വികസന വേളയിൽ സോഷ്യൽ ഫോറസ്ട്രി കമ്മിറ്റി ചേർന്നാണ് പാത വികസനത്തിനായി മുറിക്കേണ്ട മരങ്ങളുടെ അനുമതി നൽകേണ്ടത്. എന്നാൽ തലപ്പാറ വി കെ പടികയിലെ മരം മുറിക്ക് ഇത്തരമൊരു അനുമതി ലഭിച്ചോ എന്നതിൽ പോലും വ്യക്തതയില്ല. ഷെഡ്യൂൾഡ് നാലിൽപ്പെട്ട സംരക്ഷിത പക്ഷികളായ നൂറുകണക്കിന് നീർക്കാകളും മറ്റ് പക്ഷികളും ചത്തുപോയി. ഗുരുതരമായ നിയമലംഘനത്തെക്കുറിച്ച് നേരിട്ടറിയാൻ DFO ഉൾപ്പെടെ ഉയർന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജൂൺ മുതൽ ഒക്ടോബർ വരെയാണ് നീർക്കാക്കകളുടെ പ്രജനന കാലം. ഈ പ്രജനന കാലത്ത് തന്നെ മരം മുറിച്ചതിലൂടെ കുഞ്ഞുങ്ങളടക്കം നിരവധി നീർക്കാക്കകളാണ് ഇല്ലാതായത്. പ്രജനന കാലത്ത് മരം മുറിക്കരുതെന്ന് നിർദ്ദേശിച്ചിരുതെന്നും ഇത്തരം നിർദ്ദേശങ്ങളെല്ലാം ലംഘിക്കപ്പെട്ടുവെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നു. വി കെ പടിയിൽ മാത്രം 10 കിലോമീറ്ററിനുള്ളിൽ ഏതാണ്ട് 30 മരങ്ങൾ ഇതിനോടകം മുറിക്കപ്പെട്ടു. ഈ മരങ്ങളിൽ ഉണ്ടായിരുന്ന പക്ഷികളാണ് അവശേഷിച്ച ഒറ്റ മരത്തിലേക്ക് ചേക്കേറിയത്. ആ തണലും ഒടുവിൽ അവർക്ക് നഷ്ടമായി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തും മുമ്പ് 3 ചാക്കിലാക്കി. ഇന്നലെ രാത്രി തന്നെ കരാർ തൊഴിലാളികൾ ചത്ത പക്ഷികളെ കൊണ്ടുപോയതായി നാട്ടുകാർ പറയുന്നു. മരം മുറിക്കുമ്പോൾ ദേശീയപാത ഉദ്യോഗസ്ഥരോ മറ്റധികാരികളോ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഇത്രയും കിളികൾ ചത്തുകിടക്കുന്നത് കണ്ടിട്ടും തൊട്ടടുത്തുണ്ടായിരുന്ന മറ്റൊരു മാവും വലിയ താമസമില്ലാതെ കരാർ തൊഴിലാളികൾ മുറിച്ചു മാറ്റിയെന്നും നാട്ടുകാർ ആരോപിച്ചു. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.